അൺബോക്സ് ചെയ്യാം. പറയാം. ബാസ്കറ്റുണ്ട്, ബോളുണ്ട്, ചോപ്പൊക്കെ. ഇതാണ് ബോളൊക്കെ ഉണ്ട്. എന്താ ചെറിയ കാര്യങ്ങളുണ്ട്, ഓപ്പൺ ചെയ്തേക്കല്ലേ. ഓപ്പൺ ചെയ്തിട്ടുള്ള കാര്യമുള്ളൂ. ഈ ടാപ്പൊക്കെ ബാസ്കറ്റ് ബോളിന് എഴുതി വെച്ചിട്ട് ബാസ്കറ്റ് ബോൾ. എന്തായാലും നമുക്ക് ഈ സൈഡിൽ വെക്കാം. ബാസ്കറ്റ് മറ്റേ കടകളുണ്ട്, ചെറിയ ബോൾ പോലത്തെ എന്തോ സാധനം. അത് നമുക്ക് നോക്കി വെക്കാം. ഫൈനലായിട്ട് നമുക്ക് ആ സാധനങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നത്. ഇന്നുണ്ടല്ലോ കുപ്പി പോലത്തെ അതൊക്കെ കൊടുക്കാം. അടുത്ത ഫൈനലിൽ കിട്ടും. എന്താ ബോളിടാൻ പറ്റിയിട്ട് ചെറിയ ബോളി ഫിറ്റ് ചെയ്തിട്ട് കാണും. അപ്പൊ നമ്മള് കാണാതെ ഒരു രക്ഷപ്പെട്ടതിൽ ബോളും റെഡിയായി, ആ സാധനം റെഡിയായി. നമുക്ക് കളിച്ചിട്ട് കിട്ടി. അപ്പൊ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ ബൈ, ഗുഡ് നൈറ്റ്. അപ്പൊ ഞാൻ ഇതിൽ കളിച്ചിട്ട് വരും കേട്ടോ.